ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വീക്കെൻഡ് ആയിട്ട് എല്ലാവരും ഒന്ന് കൂടാൻ വെച്ചു. എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് മലയാളി ഫാമിലീസ് നമ്മൾ എപ്പോഴും കൂടാറുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഒരു ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരാണ്. അപ്പൊ നമ്മൾ അവരായിട്ടാണ്. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ചേട്ടായാണ് ഇന്ന് കുക്കിംഗ്. ചേട്ടായുടെ നെയ്ച്ചോറാണെന്ന്, നെയ്ച്ചോറ് ചിക്കൻ കറി ചേട്ടായാണ് ഏറ്റെടുത്തേക്കണ്. അപ്പോൾ ചേട്ടായുടെ നെയ്ച്ചോറ് കാണാം, പിന്നെ നമുക്ക് ഇവരെ പരിചയപ്പെടാം. ഇന്ന് ഇത് ഞങ്ങളുടെ ഇവിടുത്തെ കമ്മിയുടെ സ്റ്റാഫ്സ് താമസിക്കുന്നൊരു വീടാണ് കേട്ടോ. നല്ല പഴക്കമുള്ളൊരു വീടാണ്. പണ്ട് വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു വീടാണ്. പണ്ട് ഇവിടെ ബെൽജിയംകാർ ഉണ്ടായിരുന്ന ടൈമിൽ അവർ പണിതിട്ടുള്ളതാണ്. ഒരു പള്ളി സംബന്ധമായ ഒരു കോമ്പൗണ്ടിലുള്ള അവരുടെ വീടാണ്. പള്ളി സംബന്ധമായ അവരുടെ ഒരു ഇതിലുള്ള വീടാണിത്. അപ്പോൾ നമുക്ക് ചേട്ടായുടെ കുക്കിംഗ് നമുക്കിന്ന് പയ്യെ എല്ലാവരും പരിചയപ്പെടാം. അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ലക്കി, ഹലോ പറഞ്ഞേ. ആ, ലക്കി ഇന്ന് ഫുൾ മൂഡിലാട്ട്. എല്ലാവരും ഉള്ള കാരണം നമ്മൾ വീട് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ദേന ഷെഫ് ആരല്ല വീഡിയോ എടുക്കാൻ. കയ്യിൽ പണി ആയുധങ്ങളൊക്കെ ഇട്ട് പണി ആയുധങ്ങളല്ല വീട് നമുക്ക് അയ്യോ കാണിക്കല്ലേ. സീരിയസ് ആയിട്ട് വീഡിയോ എടുക്ക ചേട്ടായി. ഇതാണ് നമ്മുടെ ബാച്ചിലേഴ്സിന്റെ കിച്ചൺ ആണ്. നമ്മൾ അതൊന്നും വല്ലാണ്ട് കാണിക്കുന്നില്ല ചേട്ടായിയുടെ കുക്കിംഗ് കാര്യങ്ങള്. പിന്നെ നമുക്ക് ഇന്ന് ഇവിടെ പരിചയപ്പെടാം ഇവരൊക്കെ. നമ്മുടെ വിജയൻ ചേട്ടൻ ഇല്ല അതിനുള്ള പ്രായോ ഇതൊന്നും ഇല്ല. അതന്നെ കുക്കിംഗ് ആള് നിർത്തി, ചേട്ടനൊക്കെ പഠിപ്പിച്ചു. ആ ശിഷ്യന്മാര് ചെയ്യട്ടെ, ഗുരു ഇനി ചെയ്യണില്ല. അതാണ് ഇപ്പൊ വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടനിൽ നിന്നും സച്ചിൻ ചേട്ടനിൽ നിന്നൊക്കെയാണ് ചേട്ടായി കുക്കിംഗ് ഒക്കെ പഠിച്ചത്. ചേട്ടായിക്ക് അതിന് കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു. ഇനി നമുക്ക് യദു ചേട്ടനെ കൂടി പഠിപ്പിക്കണം. അതിലവിടെ ചേട്ടായിക്ക് പെൻഷൻ പറ്റാല്ലേ. നമ്മുടെ യദു ചേട്ടൻ സൂപ്പർ ആയിട്ട് ചിക്കൻ കറി ഉണ്ടാകും കേട്ടാ. പക്ഷെ അയാളുടെ ഭാര്യയ്ക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടില്ലേ കഴിക്കാനായിട്ട്. ഞങ്ങളാണ് കഴിച്ചിട്ടുള്ളത്. ഭർത്താവേ പറയൂ, എന്താണ് ഫസ്റ്റ് ചേട്ടായിയുടെ നെയ്ച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇപ്പൊ ചേട്ടായി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയൂ കേട്ടോ. ഇവിടുത്തെ മെയിൻ കുക്കാണ് ചേട്ടായി. വീക്കെൻഡുകളിൽ നമുക്ക് ഫുഡ് വേണം എന്ന് പറയുമ്പോ ചേട്ടായി റെഡിയാണ്. ആ ചേട്ടായി എന്താണ് ഫസ്റ്റ് ഇട്ടത് ചേട്ടായി? ഒനിയനിട്ട് വഴുത്താണ് ചേട്ടായി. ഞാൻ ഇവിടെ അരി വെച്ചിട്ടുണ്ട്. അരി ഒരു അരമണിക്കൂർ വെള്ളത്തിലില്ല, ബസ്മതി അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ സോക്ക് ചെയ്ത് ഊറ്റി നമ്മൾ വെള്ളം കളഞ്ഞ് വെച്ചേക്കാണ്. ഇത് ചേട്ടായിയുടെ നെയ്ച്ചോറാണ്. സ്പെഷ്യൽ ചേട്ടായിയുടെ നെയ്ച്ചോറ് ചിക്കൻ കറിയും വരുന്നുണ്ട്. ചേട്ടായിക്ക് മുന്നേ ഇവിടെയാണ് താമസിച്ചിരുന്നത്. പിന്നെ നമ്മൾ ഒക്കെ വന്നപ്പോൾ ഫാമിലി ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് വേറൊരു വീട്ടിലേക്കാട്ടാ മാറി താമസിച്ചത്. ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. കുരുമുളക് കിട്ടണ്ടാ? ആ കുരുമുളക് ഇട്ടിട്ടുണ്ട്. സ്പെഷ്യൽ നെയ്ച്ചോറാണ് കേട്ടോ അത്. സ്പെഷ്യൽ അതെ, ലുബുംബാഷിലുള്ള നെയ്ച്ചോറിൽ കുരുമുളക് ഇടും. ബേലീഫ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൈ കിട്ടണ നമ്മളൊക്കെ ഇവിടെ കുക്ക് ചെയ്യുമ്പോ അങ്ങനെ കറക്റ്റ് അതിന്റെ ഒരു ഫോർമാറ്റ് പോലെ ഒന്നും ആവണമെന്നൊന്നുമില്ല കേട്ടാ. നമുക്ക് ഇഷ്ടം തോന്നുമ്പോ നമുക്ക് ഇവിടുത്തെ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ചിലപ്പോ നമ്മുടെ കേരള ടേസ്റ്റുള്ള ഫുഡൊന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ ആഗ്രഹത്തിന് ഉണ്ടാക്കുമ്പോ ചിലപ്പോ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളും കൂടി നമ്മൾ ഇടാറുണ്ട്. പൊതുവെ ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന അമുലിന്റെ ഗീലാട്ടാ. അമുൽ അമുലിന്റെ ഗീലാണ്. ഇവിടെ അമുലിന്റെ ഗീ ഒക്കെ മേടിക്കാൻ സുലഭമായിട്ട് നമുക്ക് ഇവിടുത്തെ ഇന്ത്യൻ ഷോപ്പുകളിൽ പോയാൽ കിട്ടും കേട്ടോ. നമ്മളതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് 9 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. 5 ഗ്ലാസ് അരിക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് നോക്കിയിട്ട് പിന്നെ ആഡ് ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ ഉപ്പ് കുറച്ചിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അരിയും കൂടി ഇട്ടിട്ട് നമ്മൾ നോക്കാമെന്ന് വെച്ചു. പിന്നെ നാരങ്ങ കുറച്ച് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഇവിടെ പൂച്ചകളും നായകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരിവിടെ നായനും പൂച്ചനൊക്കെ വളർത്തുന്നുണ്ട്. ലക്കി പൂച്ചനെ പരിചയപ്പെടുത്തി കൊടുത്തേ. പേര് പറഞ്ഞു കൊടുത്തേ. പൂച്ചയുടെ പേരെന്താ? പേരെന്തിട്ടാ പൂച്ചയുടെ?
കിട്ടുണിയാണല്ലേ. ആ ഇനി നായേനെ പരിചയപ്പെടുത്തി കൊടുക്കലക്കി. വാ നായേനെ പരിചയപ്പെടുത്തി കൊടുക്ക. വാ പൂച്ചയുടെ ഒപ്പം രണ്ട് നായക്കുട്ടികൾ ഇവരോട് വളർത്തുന്നുണ്ട്. ഇത് ജാക്കി, റോക്കി. എനിക്ക് പേടിയത് കൊണ്ട് ഞാൻ അടുത്ത് പോകുന്നില്ല. ലക്കിക്ക് നായേനും പൂച്ചേനൊന്നും പേടിയില്ല കേട്ടോ, പക്ഷെ എനിക്ക് പേടിയാ. അവള് തൊടുമ്പോ എനിക്കാണ് പേടി. അവൾക്ക് ഇഷ്ടമാണ് ഇതൊക്കെ. ലക്കിക്ക് ഇഷ്ടപ്പെട്ടാ? നമുക്ക് കൊണ്ടായല്ലോ പൂച്ചേനെ, വീട്ടിൽ കൊണ്ടുപോവാ. ഏയ് നീ എടുക്കണ്ട, എപ്പോഴേ എടുക്കണ്ട. അതവര് തരൂല്ല, അതവരുടെ. ഈ വീടിന്റെ ഈ ഒരു ഭാഗം ഇവിടെ വരുന്ന ഡ്രൈവർമാർക്കും സെക്യൂരിറ്റിമാര്, പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന മമ്മ, മമ്മ എന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ സ്ത്രീകളെ മമ്മ എന്നാണ്. അപ്പൊ ഇവിടെ ഒരാളുണ്ട് കുക്കിങ്ങിന് വേണ്ടിയിട്ട്, ഒരു സ്ത്രീ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ അവർക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ കുക്ക് ചെയ്യണ ഭാഗമാട്ടാ. ഇതാണ് ഇവിടെ നമ്മുടെ നാട്ടില് വിറകിനൊക്കെ, വിറകല്ലേ കത്തിക്കാൻ യൂസ് ചെയ്യും. ഇവരങ്ങനെ കത്തിച്ചൊന്നും കുക്ക് ചെയ്യില്ല, ഇവരിങ്ങനെ ചാർക്കോൾ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുക. ചാർക്കോള്, അതെ, ഈ കാണുന്നതില് ചാർക്കോൾ ഇട്ട് കത്തിക്കും. എന്നിട്ട് അതിന്റെ മേലെ അവര് പ്ലേറ്റ്, എന്താ പറയുക, പാത്രം വെക്കും. അങ്ങനെയാണ് ഇവർ കുക്ക് ചെയ്യുക. ഞാനപ്പുറത്ത് പൂച്ചേനും നായനും കാണിക്കാൻ പോണ ഇടയിൽ ചേട്ടായി അരി ഇട്ടുട്ടാ. അരി ഇട്ടിട്ട് പിന്നെ എന്താ ചേട്ടായി റെഡ് കളറിലാണ്? സബോളയുടെ ആണോ? ആ ഇവിടുത്തെ ഒന്നിൻ്റെ പ്രത്യേകതയാന്ന് പറയുന്നത്, അത് നന്നായി വഴറ്റിയിട്ടുണ്ട്. അത് അരിക്കാണ് നമ്മൾ അരി ഇട്ട് കൊടുത്ത 5 ഗ്ലാസ് അരിയില്ലേ. ചേട്ടയുടെ കുക്കിങ്ങിന്റെ ഇടയിൽ ഇതേ ഒരാൾ വന്നിട്ടുണ്ട്. ആളെ ഞാൻ പരിചയപ്പെടുത്താം. ഞാനല്ല ചേട്ടായി പരിചയപ്പെടുത്തും. പരിചയപ്പെടുത്തി കൊടുക്കും ചേട്ടായി. ആരാന്ന്? സെൽഫ് ഇൻട്രോ പറ, അതന്നെ. ആരാന്ന് പറയൂ, നിങ്ങൾ ആരാണ് പറയൂ. അത്ര മലപ്പുറംകാരനാണ്, ഞങ്ങള് തൃശ്ശൂർകാരല്ല. ഓൾ ഇൻ ഓൾ ഞങ്ങളെ കമ്പനിക്ക് എതിച്ചേട്ടില്ലാണ്ട് ഇപ്പൊ പറ്റില്ല. ഊണിലുറക്കത്തില് ഞങ്ങൾക്ക് എതിച്ചേട്ടം വേണല്ലേ. അങ്ങനെയല്ല, സച്ചിൻ ചേട്ടൻ ഇന്ന് സൺഡേ ആയിട്ട് ഫുൾ നായകളെ കുളിപ്പിച്ച് സുന്ദരമാരാക്കണുള്ള തിരക്കിലാണ് കേട്ടോ. നമുക്കിന്ന് സൺഡേ കാരണം നമുക്ക് കട്ടയ ചിക്കൻ കിട്ടില്ല, ഫ്രോസനെ കിട്ടിയുള്ളൂ. ഇനിയിപ്പോ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട ചെയ്യണം. വിജയൻ ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞു. വിജയൻ ചേട്ടനാണെന്ന് ചിക്കന്റെ പരിപാടിയല്ല. എത്ര ഈസി ആയിട്ട് വിജയൻ ചേട്ടൻ ചിക്കൻ തൊലി കളയണേ നോക്കിയേ. ഇത്ര ഈസി ആയിട്ട് ഇത് കളയാൻ പറ്റില്ലേ. ഞാനൊക്കെ എന്തോ ഒരു പണി പറ്റിട്ടാന്ന് പറയും സാധനൊക്കെ തൊലി കളയ. ഫ്രോസൺ ആയി കാരണവല്ലേ. കുറേ നേരമായി ഇവിടെ വാതോരാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഗാർണിഷ് ചെയ്യാനുള്ള ഒനിയൻസും അതുപോലെ തന്നെ കാഷ്യൂനട്ട്സും കിസ്മിസൊക്കെ റെഡിയാക്കാനുള്ള പരിപാടി പുള്ളിക്കാണ് കൊടുത്തേക്കുന്നത്. വിജയ മാഷി ഇപ്പോൾ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിക്കൻ റെഡിയാക്കാൻ. വിജയ മാഷിനെ സോയ ആദ്യം കണ്ണ് വെച്ചെന്ന് തോന്നുന്നു, അത് കാരണം പിന്നീട് അങ്ങോട്ട് സ്പീഡൊന്നും കാണുന്നില്ല കട്ടിങ്ങിൽ. ഗുരുന്നല്ല, ഗുരുന്ന് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. ഓക്കെ, അതല്ല പുള്ളി നൈസായിട്ട് ഇത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഒന്നും നടക്കുന്നില്ല, വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. കത്തി ശരിയില്ല എന്നാണ് ഇപ്പൊ പറയണത്, കത്തിക്കാണ് ഇപ്പൊ പ്രശ്നം. ഓക്കെ, അതിനൊക്കെ പരിചയപ്പെടുത്തി തന്നാണ് തോന്നുന്നത്. ഇവനാണ് നമ്മുടെ സ്വന്തം ജാക്കി കുട്ടൻ, ജാക്ക് റസൽ ആണ്. എന്നാ ജാക്ക് റസൽ എന്ന് പറഞ്ഞാനാണ്, പുള്ളിക്കാരൻ ഭയങ്കര സ്നേഹമാണ്, അതുപോലെ തന്നെ ഭയങ്കര അഗ്രസീവും ആണ്. ആള് നമ്മുടെ ഡേഷിൻ്റെ അത്ര ഹൈറ്റും ഒക്കെ ഉള്ളൂ. ഡേഷിൻ്റെ അത്രയും, ആ ഡേഷിനേക്കാളും കുറച്ചും കൂടിയും വലിപ്പുണ്ട്. പക്ഷെ എന്ത് എവിടെ ഒച്ച കേട്ടാലും വളരെ പെട്ടെന്ന് അലർട്ടായിട്ടിരിക്കുന്നത് ഇവനാണ്. ഇനി നമ്മുടെ ഒരു ജർമ്മൻ ഷെപ്പേർഡും കൂടി ഉണ്ട്. ജർമ്മൻ ഷെപ്പേർഡിന് ഞാൻ കാണിച്ചു തരാം.
അവൻ ഇവന്റെ പേര് ജാക്കി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അവൻ റോക്കി. നമ്മുടെ കെ ജി എഫ് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ അവനെ മേടിച്ചത്. അന്നിട്ട പേരാണ് റോക്കി എന്ന്. ഇത് പിന്നെ നമ്മുടെ കമ്പനി വണ്ടികളാണ് കേട്ടോ. ഈ മസ്ഡ് ഇപ്പം ഞാനാണ് യൂസ് ചെയ്യണത്. പിന്നെ ഒരു പിക്കപ്പ് ഉണ്ട്, ഹൈലക്സ്, ടയോട്ടയുടെ ഹൈലക്സ്. പിന്നെ ഞങ്ങൾ ഡെലിവറിക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യണതാണ് ഈ റോറോടെ ട്രക്ക്. മിസ്റ്റുബിഷിയാണ് ഫ്യൂസോ. പിന്നെ നമ്മുടെ ഇത് ഒരു പിക്കപ്പാണ്. ഇത് നമ്മുടെ ടയോട്ട സർഫ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. നമ്മുടെ ആശാൻ റോക്കിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവൻ്റെ ഒക്കെ ഒരു സുഖം, കുളിപ്പിച്ച് തരാൻ വരെ ആൾക്കാർ. അല്ലടാ റോക്കി ചിരിച്ചു കാണിച്ചെന്നേ, കൂട്ടാ ചിരിച്ചു കാണിച്ചെന്നാറാ പല്ല് കാണിച്ചെന്നാ നോക്കട്ടെ പല്ല് വെളുത്തോന്ന്. കുളിപ്പിച്ചിട്ട് പല്ല് വെളുത്തോന്നാണ് ചോദിക്കണത്. അടിപൊളി. ഇതാണ് ഞാൻ പണ്ട് താമസിച്ചിരുന്ന സ്ഥലം. ഞാൻ ഫാമിലി ഒക്കെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറിയത്. ഇതാണ് ഞങ്ങൾ പണ്ട് കളിച്ച് സോറി പണ്ട് താമസിച്ചിരുന്ന വീട്. ഞാൻ സച്ചിൻ ചേട്ടൻ, വിജയേട്ടൻ, ഞങ്ങൾ മൂന്ന് പേരായിരുന്നു പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഞങ്ങൾ മൂന്ന് പേരും അതുപോലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരും ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സിഇഒസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ആ സിഇഒസ് ഫാമിലിയിൽ ഇനി രണ്ട് മല്ലു ഫാമിലിയും കൂടി ഉണ്ട്. വിനോദ് സാറും റീനി ചേച്ചിയും അവർ നാട്ടിൽ പോയേക്കാണ്. ഇനിയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശാന്ത് സാറും ചേച്ചിയും പിന്നെ ഞങ്ങളുടെ മനുക്കൂട്ടനും ഉണ്ട്. അവരും വൈകാതെ തന്നെ ഇപ്പോൾ വരും. എന്ത് കരയണൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നു ഇതുവരെ കിച്ചണിൽ കയറാത്ത കൊച്ചമ്മയാണെന്ന്. അല്ല ഞാൻ സബോള ഇരിക്കുമ്പോ നാട്ടിലുള്ളപ്പോ എന്താ ചെയ്യാ, സബോള ഇരിക്കുമ്പോ ഫാൻ ഇട്ട് വെക്കും. അത് എന്റെ ഒരു ഇതാട്ടാ, ഫാൻ ഇട്ട് വെക്കുമ്പോ കണ്ണിൽ നിന്ന് ഒട്ടും വരില്ല. പണ്ട് ഞാൻ വീട്ടില് കല്യാണത്തിന് മുമ്പ് കുക്ക് ചെയ്യില്ലായിരുന്നു. അടുക്കളയിൽ കയറിയിട്ടില്ല, അതങ്ങനെ എക്സെപ്റ്റ് ചെയ്തു. പണ്ട് ഞാൻ കല്യാണത്തിന് മുമ്പൊക്കെ അമ്മ ചിക്കൻ കറി വെക്കുമ്പോ ഞാൻ എന്റെ സബോള അരിഞ്ഞു കൊടുക്കുന്ന ആള്. അപ്പൊ ഞാൻ ഫാൻ ഇട്ട് വെക്കും, അപ്പൊ എന്റെ കണ്ണിൽ നിന്നും വെള്ളം വരാറില്ല. അതാണ് ഞാൻ ചെയ്യാറ്. ഇപ്പോ അതുണ്ടാവല്ലോ സബോള അരിയുമ്പോ എല്ലാവർക്കും കണ്ണിൽ നിന്ന് വെള്ളം വരല്ലോ. അത്ര തന്നെ എല്ലാവരും ഇഷ്ടം സബോള. ഞാൻ അരിഞ്ഞു വെക്കുമ്പോഴേക്കും ഇത് വന്ന് തീരുവാണ്. ഇതാണ് ഇവിടെ മെയിൻ പണി. എല്ലാവരെയും എന്റെ മെയിൻ പണി എന്താ? സബോള തിന്നെ പറഞ്ഞു കൊടുക്കലേക്ക്. അണ്ണന് ഇതുവരെ ദ്വന്ദ്വയുദ്ധം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ചിക്കനിലുള്ള എന്താ പറയാ, കണ്ടിട്ട് കുറക്കാന്ന് തോന്നുന്നില്ല. സബോള കുറച്ച് തീ കൂടിയത് കൊണ്ട് ചെറുതായിട്ടൊന്ന് കരിഞ്ഞോ കരിഞ്ഞില്ല എന്ന സംശയം, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ എന്റെ പണി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. അടുത്തതായി ചിക്കൻ കറിയാണ്, നെയ്ച്ചോറുക്കുള്ള ചിക്കൻ കറി സബോള. ഇപ്പുറത്തൊരാള് വെളുത്തുള്ളി ഇഞ്ചൊക്കെ തൊലി കളയാണ്. ഈ കാണുന്ന എന്താ പറയുക, വെളുത്തുള്ളി ഫുള്ളും ആള് കൈകൊണ്ട് മാത്രം കഷ്ടപ്പെട്ട് തൊലി കളഞ്ഞ കേട്ടാ. ഇനി ഇഞ്ചിയും കൂടി അതുപോലെ തൊലി കളയും കൈകൊണ്ട് മാത്രം. Thank you.
കേറുവാച്ചേച്ചി. തക്കാളി പേസ്റ്റ് ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചേട്ടായിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും ചെയ്യുന്നത് ഞാനാണ്. എല്ലാ സാധനവും കൊണ്ട് ചേട്ടായാണ് നെയ്ച്ചോറ്. അമ്പോ എന്താ മണം, ചേട്ടായിയുടെ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് വന്നിണ്ട്, നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടായി അരമണിക്കൂറ് അരി വെള്ളത്തിലിട്ട് വെച്ചു, പിന്നെ എന്താ പറയാ ചൂടാക്കി വെള്ളത്തിലിട്ട് ഒഴിച്ചിട്ട് അരി കഴിഞ്ഞു, പിന്നെ അങ്ങനെ അരി ഇളക്കണില്ല. പയ്യെ ചേട്ടായി ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ടായുള്ളൂ. അത് കാരണം നമുക്ക് നല്ല സോഫ്റ്റ് നെയ്ച്ചോറ് കിട്ടിയിട്ട്. അടുത്ത ചേട്ടായിയുടെ ചിക്കൻ കറി കാണിച്ചു കൊടുക്കട്ടെ, കാണട്ടെ. ചിക്കൻ കറി ഇത് പകുതി സ്റ്റേജ് ആയി, മസാല ഇട്ടു, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നമ്മുടെ വീഡിയോയില് കൊറേ നാളെ ഒരാള് വരണം വരണം എന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അയാളെ ഞാൻ, അയാളല്ല നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു കുട്ടിയാട്ടാ, ചേട്ടായൊക്കെ വരുമ്പോ ചെറിയ കുട്ടിയെന്നല്ല, അക്കിടൊക്കെ എത്രയുണ്ടായുള്ള, പക്ഷെ ഇപ്പൊ വലുതായി വലിയ ആളെ, വലിയ ഒരു 7 വയസ്സുള്ള ഒരു ചെറിയ നമ്മുടെ മനുക്കുട്ടൻ. മനുക്കുട്ടന് ഭയങ്കര പോവല്ലേ, നീ മനുക്കുട്ടന് ഭയങ്കര ആഗ്രഹ വീഡിയോ വരണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉള്ളത്. മനു കുറെ നാളായി ശോചിച്ച് എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറയണ്ട്. മനു ഇവിടെയാണ് പഠിക്കണത്, മനു ലക്കിയുടെ ഒരു പ്രായത്തിൽ ഇങ്ങോട്ട് വന്നാണ്. മനുവിനെ എത്ര ഭാഷ അറിയാം? മനു ഫ്രഞ്ച്, ഫ്രഞ്ച്, സ്വഹിലി, ഹിന്ദി, ഹിന്ദി കുറച്ചറിയാം, പിന്നെ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തമിഴ്, പിന്നെ ഏതാ, എത്ര, ആറ് ഭാഷ അറിയാം. മനുവിന് എത്ര വയസ്സായി? 7 വയസ്സുള്ളോ, പക്ഷെ മനു 6 ഭാഷ അറിയാം. മനുവിടെ കൊറേ ഇവിടുത്തെ കോങ്കുളി ഫ്രണ്ട്സ് ഉണ്ടാ? മനു ചെറുപ്പം തൊട്ട് കോങ്കുളി ഫ്രണ്ട്സിന്റെ ഒപ്പമാണ് കളിച്ചു വളർന്നത്, അതുകൊണ്ട് മനുവിന് കോങ്കുളി ഫ്രണ്ട്സും കുറെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി മനുവിനും പല വീഡിയോസിൽ കാണാം, മനുവിന്റെ സ്കൂളൊക്കെ നമുക്ക് കാണണം. വേറൊരു ദിവസം നമ്മൾ മനുവിന്റെ സ്കൂളിൽ പോയിട്ട് ഇവിടുത്തെ ഇന്ത്യൻ സ്കൂളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ മനു പറ, മനു ചേച്ചിയുടെ ചാനല് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്താ ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞേ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓ ഞാനും പോലും കറക്റ്റ് ലൈക്ക് ചെയ്യണം. യെസ്. ഏ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാന്നുള്ള പ്ലാന്, കാരണം എല്ലാവർക്കും നല്ല വിശപ്പായി തുടങ്ങി. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ നന്നായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയാണ്ട് ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊക്കെ കൂടി ഫുഡൊക്കെ കഴിക്കും. അങ്ങനെ ഫുഡടി കഴിഞ്ഞപ്പോൾ ചീട്ടുകളി ആയി, അങ്ങനെ അവരൊക്കെ ചീട്ടുകളിക്കിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ വീക്കെൻഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.